ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ടി വി, ഹൈസെൻസിന്റെ ടൊർണാഡോ. മീ ടി വിയാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടത്. പക്ഷേ ഫീഫ കണ്ടുകൊണ്ട സമയത്ത് ഹൈസെൻസ് എന്നുള്ളൊരു പേര് കണ്ട് അങ്ങനെ ഞാൻ പിന്നെ ഇതങ്ങ് മേടിച്ച്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുമോ, ഇതിൽ 102 വാട്ടിന്റെ JBL സൗണ്ട് ബാർ വരുന്നുണ്ട്. 4K LED ആണ് വരുന്നത്. വെരി തിൻ ബെസൽസ് വരുന്നുണ്ട്. ഇത് 65 ഇഞ്ചിന്റെ ടി വിയാണ്. അത് ഇപ്പോൾ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ മേടിച്ചത് 55,000 രൂപയ്ക്ക് എന്തോള്ളൂ. എറണാകുളത്തുള്ളവരാണെങ്കിൽ IT നെറ്റിൽ പോവുക, അല്ലാത്തവർക്ക് ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്യാം. ഇത് ടൊർണാഡോ ആണ്. ടൊർണാഡോ 2.0 വന്നിട്ടുണ്ട്. അതിൽ ഗൂഗിൾ ഫീച്ചേഴ്സും ഉണ്ട്. ഡോൾബി വിഷൻ, പിന്നെ അവതാർ സിനിമ ഉണ്ടല്ലോ, ഏറ്റവും ഒഴുകിയൊക്കെ നടക്കില്ലേ, ആ ഫീച്ചർ ഉണ്ട്. പക്ഷേ ആ ഫീച്ചർ സ്പോർട്സ് ചാനലിൽ മാത്രമേ ഇടാവൂ. ബാക്കിയുള്ള സിനിമയിൽ എനിക്കിഷ്ടമല്ല പൊതുവെ മറ്റേ ഒഴുകി നടക്കുന്നത്. 2 USB പോർട്ട്, 3 HDMI പോർട്ട്, 5G കണക്ടിവിറ്റി ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ടി വിയാണ്, പ്രൈസും കുറവാണ്. ഇതാണ് എൻ്റെ റിമോട്ട്. അല്ല ഇതിൽ നെറ്റ്ഫ്ലിക്സിൻ്റെ എല്ലാത്തിൻ്റെയും സാധനം ഇവിടെ തന്നെ നമുക്ക് പ്രസ് ചെയ്ത് കയറാം. സോ വേണ്ടവർക്ക് പ്രോഡക്റ്റ് ടാഗ് ചെയ്യാം. ബൈ.